നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും റോൾ മോഡൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പലവരെയും പറയുമെങ്കിലും ആക്ച്വലി മിക്ക ആളുകൾക്കും അവരുടെ അച്ഛനായിരിക്കും ഒന്നില്ലെങ്കിൽ ആദ്യത്തെ റോൾ മോഡൽ അല്ലെങ്കിൽ ഇപ്പോഴും റോൾ മോഡലായിട്ട് ഇരിക്കുന്നത്. ഇത് പലപ്പോഴും ആൺകുട്ടികളുടെ കേസ് പറഞ്ഞാൽ സത്യമാണ്. പെൺകുട്ടികളാണെങ്കിലും ഏറ്റവും ആദ്യം ഇഷ്ടപ്പെട്ട പുരുഷൻ ആരാന്ന് വെച്ചാൽ അതും അച്ഛൻ തന്നെ ആയിരിക്കും. പിന്നെ മിക്കപ്പോഴും മിക്ക പെൺകുട്ടികളും അവരുടെ ഹസ്ബൻഡിൽ കാണുന്നത് അവരുടെ അച്ഛൻ അവരെങ്ങനെ സ്നേഹിച്ചിരുന്നോ അല്ലെങ്കിൽ അവരുടെ അമ്മൻ എങ്ങനെ സ്നേഹിച്ചിരുന്നോ എന്നുള്ളതാണ്. ഇപ്പം എങ്ങാനും നല്ല സ്നേഹമുള്ള അച്ഛനാണെന്നുണ്ടെങ്കിൽ മിക്ക പെൺകുട്ടികൾക്കും ഹസ്ബൻഡിൽ ഡിസപ്പോയിൻമെൻറ്റ്സ് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അതൊക്കെ പോട്ടെ, പക്ഷേ നമ്മൾ ഇപ്പോൾ ഫാദേഴ്സ് ഡേ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഫാദേഴ്സ് ഡേന്ന് അച്ഛനെ വിളിച്ച് പറയാനായിട്ട് മിക്കവർക്കും ഒരു നാമൊരുക്കും. ഇനി നമ്മൾ വിളിച്ച് പറഞ്ഞാൽ തന്നെ അച്ഛന്മാർക്കത് അക്സെപ്റ്റ് ചെയ്യാനും ഒരു നാമൊരുക്കും. പക്ഷേ മദേഴ്സ് ഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വിളിച്ച് പറയാനും ഉമ്മം വയ്ക്കാനും എല്ലാത്തിനും നമുക്കും ഇഷ്ടമായിരിക്കും, അത് അമ്മയ്ക്കും വലിയ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഫാദേഴ്സ് ഡേ പ്രമാണിച്ചിട്ട് എനിക്ക് ഒരു മെസ്സേജ് ചെയ്യണമെന്ന് വെച്ചിട്ട് ഞാൻ എനിക്ക് ഒരു ബഹുമാനമുള്ള കുറച്ച് പേരോടൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ച് എൻ്റെ അച്ഛനോട് ഞാൻ ചോദിച്ചില്ല, പക്ഷെ എനിക്കറിയാം അച്ഛന് എന്നിൽ നിന്ന് എന്താണ് എക്സ്പെക്റ്റേഷൻ എന്നുള്ളത്. ഒരുമാതിരി എനിക്ക് മുഴുവനും പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, എന്നാലും ഒരുമാതിരി എനിക്കറിയാം. പക്ഷേ എന്നിരുന്നാലും മറ്റുള്ള എനിക്ക് തോന്നിയിട്ടുള്ള എന്താ പറയുക ഒരു റോൾ മോഡൽ ഫാദേഴ്സ് എന്നൊക്കെ പറയാവുന്ന ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ അവർക്കും എന്ത് വേണമെന്ന് കൃത്യമായിട്ട് അറിയില്ല. കാരണം എനിക്ക് തോന്നുന്നു അവരുടെയൊക്കെ എന്നെ എന്താ പറയുക എല്ലാവരും പറയില്ല ഞാൻ എക്സ്പെക്റ്റേഷൻ ഇല്ലാതെയുള്ളൊരു ഫാദറാണെന്നുള്ളത്. ആ ഒരു പ്രശ്നം ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഒരു കാര്യം കോമൺ ആയിട്ട് മനസ്സിലായി, എല്ലാവർക്കും എന്താണ് വേണ്ടത്, എസ്പെഷ്യലി എൻ്റെ ഏജിലുള്ള ആൾക്കാരുടെയൊക്കെ ഫാദർ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ പറഞ്ഞ മോഡേൺ ഫാദേഴ്സ് അല്ല, കാരണം വെച്ചാൽ പണ്ടത്തെ ആക്ച്വലി പറഞ്ഞാൽ അച്ഛന്മാരെന്നല്ല അച്ഛന്മാരായിരുന്നു. ഇപ്പോൾ അച്ഛന്മാരെന്ന് പറഞ്ഞാൽ കൂടുതലും ഫ്രണ്ട്സായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കേസാണ്. ഇപ്പോൾ എല്ലാവരും ബ്രോസാണ് പക്ഷേ അച്ഛന്മാരെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ എൻ്റെയൊക്കെ മോൾക്ക് ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ അച്ഛനോട് അടുത്തതിനേക്കാളും കൂടുതലൊരു ഒരു കൂട്ടുകാരെന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് അടുക്കാറുണ്ട് മോള്. പക്ഷേ ഞാനൊക്കെ ഒരു നമ്മുടെ ഏജിലുള്ള എല്ലാവരും നമ്മുടെ അച്ഛന്മാരുടെ അടുത്ത് ഒരു ബഹുമാനവും ആദരവും സ്നേഹത്തെക്കാളും ഒരു ബഹുമാനവും ആദരവും എപ്പോഴും നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അമ്മയായിരുന്നു നമ്മുടെ എല്ലാവരുടെയും കണക്റ്റ് അച്ഛൻ്റെ അടുത്ത്. അപ്പോൾ ഒരു ഏജ് കഴിയുമ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അവർക്ക് പണ്ട് അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു, അപ്പോൾ ഇപ്പോൾ അച്ഛന് ശരിക്കും പറഞ്ഞാൽ ആ സ്ട്രിക്ട്നെസ്സൊക്കെ പോയി റിട്ടയർമെൻ്റ് ഒക്കെ കഴിഞ്ഞിപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ. പക്ഷേ എന്നാലും ആ ഒരു പിള്ളേർക്ക് ആ ഒരു പേടിയുള്ള എൻ്റെ ഒരു അച്ഛൻ്റെ അടുത്ത് അടുക്കാനും പറ്റുന്നില്ല, എന്നാൽ ആൾക്ക് ഈ പിള്ളേർക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് അടുത്ത് വരാനും പറ്റുന്നില്ല, അങ്ങനൊരു പ്രശ്നം ആൾക്ക് കാണുന്നതായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ അച്ഛന്മാരുടെ ഒരു കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അച്ഛന്മാരായിട്ടിരിക്കുകയാണ്, ആ ഒരു ഫ്രണ്ട്സായിട്ട് അവർക്ക് ആവാനും പറ്റുന്നില്ല. ഇതൊരു ഒരു ഒരു പ്രശ്നം. പിന്നെ എന്ത് അച്ഛന്മാർക്ക് വേണം എന്ന് ഞാൻ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം വെച്ചാൽ ഇവർക്ക് വേണ്ടത് ഒരു കെയർ ഉണ്ടെന്ന് തോന്നിയാൽ മതി. മക്കൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ് അച്ഛൻ എന്നുള്ളൊരു തോന്നൽ മിക്കപ്പോഴും ഇവർ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർക്ക് അതൊന്ന് അഷ്യൂർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമ്മൾ ഫാദേഴ്സ് ഡേ പ്രമാണിച്ചിട്ട് ഞാനൊരു ചുക്കായിട്ട് പറഞ്ഞു ഞാൻ എന്ത് എൻ്റെ അച്ഛനിൽ നിന്ന് പഠിച്ചു അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ഫിഗറുകളിൽ നിന്ന് പഠിച്ചു എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് പറഞ്ഞു ഞാൻ കൂടുതലും പണം സമ്പാദിച്ചാണല്ലോ പറയാറ്. അപ്പോൾ ഇതിൽ എൻ്റെ അച്ഛൻ എന്നും ചെറുപ്പത്തിൽ പറയാറുള്ളൊരു കാര്യമുണ്ട്, അവനവൻ ഒരിക്കലും വഞ്ചിക്കരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ആരെയും കാണിക്കേണ്ട, പക്ഷേ നമുക്കൊരിക്കലും നമ്മളെ പറ്റിയിട്ട് ആ ഒരു ബഹുമാനം കുറവ് വരാൻ പാടില്ല, നമുക്കൊരിക്കലും നമ്മളെ വഞ്ചിച്ചു എന്ന് ഒരു തോന്നൽ വരാൻ പാടില്ല. അപ്പോൾ ഞാൻ പണ്ടൊക്കെ ഹോസ്റ്റലിലേക്കൊക്കെ പോകുമ്പോൾ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് പോകുമ്പോൾ അന്ന് രാത്രി ഒരു പേജെങ്കിലും എനിക്ക് വായിച്ചില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ അല്ലെങ്കിൽ ഞാൻ എങ്ങനെ എന്നെ ചതിച്ചു എന്നൊരു തോന്നൽ വരാത്ത ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിരുന്നതാണ്. എനിക്കറിഞ്ഞാൽ അതൊരു എന്നെ തന്നെ പറ്റിച്ചിരുന്നതാണെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തിരുന്നാലും ഒരു നുണ പറയാമെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം എന്തെങ്കിലും കേൾക്കുന്ന ആൾക്ക് സത്യമായിട്ട് തോന്നുമെങ്കിലും എനിക്കറിയാതെ നുണയാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് എന്നെ ചതിക്കാനായിട്ടൊരു വലിയൊരു ബുദ്ധിമുട്ടാണ്. ഈ ഒരു ഫിലോസഫി ശരിക്കും എനിക്ക് എൻ്റെ ഫാദറിൽ നിന്ന് തന്നെ പഠിച്ചത്. ഇനി പണവുമായിട്ട് സംബന്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിത് എൻ്റെ ഫാദറിലൂടെ നിന്ന് പഠിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ എപ്പോഴും പണ്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഈ ഞാൻ എന്നും പറയുക വിചാരിക്കുന്നത് എൻ്റെ ശമ്പളം കൂട്ടണം, എനിക്ക് ഈ ശമ്പളം പോരാ. അപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളധികം സംസാരിക്കാത്ത ആളാണ്, ആളൊരിക്കലും എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ട്, ശമ്പളം എത്ര കിട്ടുന്നു എന്നുള്ളതല്ല നമ്മുടെ
ഈ നമ്മുടെ സമ്പാദ്യം കൂടുന്നത്. ഇത് നമ്മളെങ്ങനെ സ്പെൻഡ് ചെയ്യുന്നു എന്നാൽ ആശ്രയിച്ചാണ്. അപ്പോൾ ഈ സ്പെൻഡിങ് ഹാബിറ്റിലാണ് നമ്മുടെ സേവിങ്സും ഇൻവെസ്റ്റ്മെൻറ്റും ഇരിക്കുന്നു എന്നുള്ള ഒരു പല ബുക്കിലും പഠിച്ചിട്ടുണ്ടെങ്കിലും ഒരു ബ്രെയിനിലേക്ക് ആ ഒരു ഇൻഫോർമേഷൻ പാസ് ചെയ്തിട്ടുള്ളത് എൻ്റെ ഫാദറിലുമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ഫാദേഴ്സ് ഡേ എന്നുള്ള രീതിയിൽ നമ്മൾക്ക് പിള്ളേർക്ക് എന്ത് ഫാദറിന് ഗിഫ്റ്റായിട്ട് കൊടുക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത്. കൂടുതലും ഞാൻ ഒരു എക്കണോമിക് സെൻസിലായിരിക്കും പറയാൻ പോകുന്നത്. ഇപ്പോൾ ഞാനും ഒരു ഫാദറാണ്. അപ്പോൾ എനിക്കും ഇത്തിരിശേഖ എൻ്റെ മകളിൽ നിന്ന് കിട്ടിത്തുടങ്ങിയപ്പോൾ അപ്പോൾ എനിക്കും കുറച്ച് ശേഖ അറിയാം എന്താണ് ഒരു യങ് ഫാദർ ആവുന്നതെന്നുള്ള എൻ്റെ സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ. ഒരു ഓൾഡായിരിക്കുന്ന സമയത്ത് എങ്ങനെ ഫാദറിന് കിട്ടുന്നു എന്നുള്ളത് ഡിഫറെൻറ്റ് ഫീലിംഗ് ആയിരിക്കും. പക്ഷേ എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു ഇത്തരം കാര്യങ്ങൾ, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് ഫുൾഫിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പാരൻസ് എന്തുകൊണ്ടും വളരെ വളരെ ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഒരു കാര്യം ഉള്ളത് എന്നും അച്ഛൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എപ്പോഴും ഫാദേഴ്സിനെ പ്രൗഡാക്കുക എന്നുള്ളത് ഒരു കർത്തവ്യമാണ്. നമ്മുടെ അമ്മ പറയേണ്ടത് വലിയൊരു ടെൻഷൻ ആയിട്ട് ഒരു ഭാരമായിട്ട് എടുത്ത് വയ്ക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ അച്ഛന്മാർക്ക് ആവാൻ പറ്റാത്തത് നമുക്ക് ആയിക്കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ ഒരു സന്തോഷവും അഭിമാനവും കൊടുക്കുന്ന ഒരു കാര്യം. ഇതായിരിക്കും ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കാവുന്ന കാര്യം. പിന്നെ രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വെച്ചാൽ നമ്മൾ നമ്മുടെ ലൈഫിൽ ബി ഗുഡ്, ഒരു നല്ലൊരു മനുഷ്യനാവാനും നല്ലൊരു സാമ്പത്തികമായിട്ടായാലും ശരി ഫാമിലി പരമായിട്ടായാലും ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗിഫ്റ്റാണ്. കാരണം നമ്മൾ സാമ്പത്തികമായിട്ടായാലും ശരി ഫാമിലിയിലൊരു തല്ലെടുത്തോ നമ്മുടെ ഫാമിലിയിൽ തന്നെ ഒരു തല്ലെടുത്തൊക്കെ ആണെങ്കിലും ഇത് പാരൻസിന് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എസ്പെഷ്യലി ഫാദേഴ്സിന് അത് കാണുക എന്ന് പറഞ്ഞാൽ, കാരണം നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ ഉണ്ടായെന്നൊക്കെ പറഞ്ഞാൽ അവരുടെ അഭിമാനത്തിന് ഭയങ്കരമായിട്ട് മോശം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇവൻ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റണമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കാവുന്ന കാര്യമാണ്. നമ്മൾ ഹെൽത്തി ആയിട്ടിരുന്നാൽ നമ്മളും ഫിസിക്കലി ഫിറ്റായിരിക്കും, നമ്മുടെ അസുഖങ്ങളും നമുക്ക് വേറൊരു അബദ്ധങ്ങളൊന്നും സംഭവിക്കുന്നത് പാരൻസിന് കാണാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റാണ്. അപ്പോൾ നമ്മൾ ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളത് നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം. പക്ഷേ നമ്മൾ നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ പേരൻസിന് ഒരു മനസമാധാനം കൊടുക്കുന്നു, അച്ഛന് ഒരു മനസമാധാനം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ്. ഇനി അതിൽ അടുത്ത ഒരു കാര്യം പറഞ്ഞാൽ ഈ ഫാദേഴ്സിനുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവർ ഇത്രയും നാളും ജീവിച്ചത് അവർക്ക് തോന്നിയിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഇരിക്കുന്നു, ഞാനെപ്പോഴും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അച്ഛനൊക്കെ എപ്പോഴും പറയും എനിക്കൊരു ഹോട്ടലിൽ പോയിട്ട് നല്ല ഭക്ഷണം ഫാമിലിയിൽ അങ്ങിരുന്ന് കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഫാമിലി ഇല്ലാതെന്നുണ്ടെങ്കിൽ അച്ഛൻ എപ്പോഴും ഭക്ഷണം കഴിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കെപ്പോഴും പുറത്തു പോയിട്ട് എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ മിനോല് കടന്ന് ഏറ്റവും വില കുറഞ്ഞ സാധനം വാങ്ങത്തുള്ളൂ. അത് എൻ്റെ തലയിൽ പണ്ടേ തൊട്ട് ഫീഡായിപ്പോയി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നുള്ളത്. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാർക്ക് അവനവൻ്റേതായ ഹോബിയോ മറ്റും കണ്ടെത്താനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇപ്പോൾ അവർക്ക് ഒരു റിട്ടയർമെൻറ്റ് ഏജിലാണ്, അവരുടെ ഉത്തരവാദിത്തങ്ങളെ കഴിഞ്ഞു. ഈ സമയത്ത് അവർക്ക് അവരുടേതായ ഒരു ഹോബി കണ്ടെത്താനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും. അവർക്ക് അവരുടേതായ ഒരു ട്രാവൽ ഹോബി, നമ്മൾക്കൊക്കെ ട്രാവലൊക്കെ പോകുന്ന പറഞ്ഞാൽ വളരെ നല്ല ഇഷ്ടമുള്ള ഒരു കേസാണ്. പക്ഷേ ഇവർ ട്രാവലൊക്കെ പോകണമെങ്കിലും ഇവരായി ആഗ്രഹം ഉള്ളിൽ വെച്ചിട്ട് ഇപ്പോൾ അത് ചെയ്യാനുള്ള പേടിയുണ്ടാവും, ആഗ്രഹം ഉണ്ടെങ്കിലും ആരും പറയുന്നില്ല എന്നൊരു തോന്നലുണ്ടാവും. അപ്പോൾ അവരെ ആ ഹോബിയിലേക്ക് ഒന്ന് പുഷ് ചെയ്യുകയും അവരെ സഹായിച്ചു കൊടുക്കണമെങ്കിലും നല്ലതാണ്. എൻ്റെ ഒരു സുഹൃത്ത് ബോംബെയിൽ, അച്ഛൻ ഒറ്റയ്ക്കുള്ളൂ, മദർ ഇല്ല. അപ്പോൾ അത്യാവശ്യം നല്ല സ്വത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇയാൾ ഫാദറിനെ കൊണ്ട് ജയിപ്പിച്ചേക്കുന്ന കാര്യം വെച്ചാൽ സ്വത്തൊന്നും വേണ്ട, എല്ലാവരും ഇപ്പോൾ വിറ്റ് ബാങ്കിൽ അച്ഛൻ്റെ പേരിൽ തന്നെ കിടക്കണം. എന്നിട്ട് ചെയ്തേക്കുന്ന കാര്യം വെച്ചാൽ എല്ലാ 6 മാസം കൂടുമ്പോഴും ഏതെങ്കിലും വേൾഡ് ടൂറിന് പുള്ളിനെ പറഞ്ഞേക്കണം. നല്ല നല്ല പാക്കേജ് ട്രിപ്പുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ട്രിപ്പിന് പോകുമ്പോൾ ഇദ്ദേഹത്തിന് കുറേ ഫ്രണ്ട്സിനെ കിട്ടും, അതേമാതിരി പുതിയ പുതിയ രാജ്യങ്ങൾ കാണും, അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കണം. അത് ശരിക്കും പറഞ്ഞാൽ ഈ അച്ഛൻ ചെയ്യണേക്കാളുപരി എൻ്റെ സുഹൃത്ത് അച്ഛനെ പുഷ് ചെയ്ത് ചെയ്യിപ്പിക്കുന്നതാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇതൊരു നല്ലൊരു ഗിഫ്റ്റ് ചെയ്തു കൊടുക്കാവുന്ന കാര്യമാണ്. ഇനി അച്ഛന് സാമ്പത്തികമായിട്ട് അത് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സഹായിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ ഒട്ടുമിക്ക ജോലിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ചെയ്യാൻ കിട്ടിയിരിക്കും. അപ്പോൾ ഒരു കാര്യം അവരെ ഒരു ഹോബി കണ്ടെത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കാര്യമായിരിക്കും. അമ്മമാരൊക്കെ വീട്ടിലൊതുങ്ങി എങ്ങനെയൊക്കെ ചെയ്യണം, പക്ഷേ അച്ഛന്മാരൊക്കെ എപ്പോഴും ഇങ്ങനെ ചെയ്യാനായിട്ട് ചാൻസ് ഇല്ല. അപ്പോൾ നമ്മളൊരു ഉത്തരവാദിത്വം കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പിന്നെ ഫാദേഴ്സിനൊക്കെ ഉള്ള കാര്യം എന്ന് വെച്ചാൽ ഇവർക്കെല്ലാവർക്കും ഒരു സ്വത്തുണ്ടാവും,
ചിലപ്പോൾ അവരൊരു ഇൻകം നിലച്ചിട്ടുണ്ടാകും. അപ്പോൾ അവർക്ക് വീടും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും, പക്ഷേ അവർക്ക് ഇൻകം ചിലപ്പോൾ കുറവുണ്ടാകും. ഇപ്പോൾ ഗവൺമെൻറ് സർവീസിലൊക്കെ നിന്നവർക്കാണെങ്കിൽ ഒരു പെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ ഇവർക്ക് ആ പെൻഷനും കാര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊന്നും മനസ്സിലാക്കി ആ ഇൻകം അവർ ചോദിക്കാതെ നമ്മൾ ആ ഇൻകം എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമായിരിക്കും. ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് പോയിന്റ് ഓഫ് വ്യൂ പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വല്ല മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇട്ടൊക്കെ ഏതെങ്കിലും സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഇൻഷുറൻസ് ഗ്യാരണ്ടീഡ് ഇൻകം പ്ലാനുകളൊക്കെ ഉണ്ട്, അത്തരം പ്ലാനുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇട്ടിട്ട് ഇൻകം ഇവർക്ക് പോണവർക്ക് ആക്കി കൊടുക്കുക, ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് വെൽ ഓഫ് ആയിട്ട് വളർക്കാണെങ്കിൽ ഏതെങ്കിലും വീട് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെൻറ്റിൽ പേരൻസിന് പോകുന്ന വിധത്തിലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് എന്താ പറയുക, റെഗുലറായിട്ട് നിങ്ങളോടൊന്നും ചോദിക്കുകയും വേണ്ട, അദ്ദേഹത്തിന് അത് കിട്ടിക്കോളും ചെയ്യുന്നുള്ളത് വലിയൊരു കാര്യം. കാരണം ഇവർ പൈസ ഹാൻഡിൽ ചെയ്തിട്ടുള്ള കാരണം, അപ്പോൾ ഇവർക്ക് എപ്പോഴും ഒരു ലിക്വിഡിറ്റി വേണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പേരൻസിന് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ പലപ്പോഴും ആളുകൾ വിട്ടുപോകുന്ന കാര്യമാണ്, ആവശ്യമുള്ളപ്പോൾ കാശ് ചോദിച്ചോട്ടെ, പക്ഷേ ഇവർക്കാണെങ്കിൽ കാശ് ചോദിക്കാനായിട്ടുള്ളൊരു ഒരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവും എന്നുള്ളത് വലിയ ഒരു ഒരു പ്രശ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഒന്നും ചിന്തിക്കേണ്ട, അത് ചെയ്തു കൊടുക്കുക. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം വെച്ചാൽ, ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടാവാൻ ചാൻസില്ല. ഈ വൈകി ഇരിക്കുന്ന ടൈമിലായിരിക്കും ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഏറ്റവും ആവശ്യം. അപ്പോൾ ഒരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ എക്സ്പെൻസ് ഒക്കെ അവിടെ മാനേജ് ചെയ്ത് പോയിക്കോളും. അപ്പോൾ ഇൻ കേസ് നിങ്ങളുടെ പേരൻസിന് അതില്ലാന്നുണ്ടെങ്കിൽ അതൊരു ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഹോസ്പിറ്റലൈസേഷൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതിലൂടെ നടന്നു പോകുന്ന ഒരു സാഹചര്യം എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അത് പിന്നെ ഇനി ഏറ്റവും വലിയ ഗിഫ്റ്റ് ഇപ്പോൾ ഫാദേഴ്സ് ഡേ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അവർക്ക് അവരായിട്ട് ഒരു സമയം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും അവരെ വിളിക്കുക. അച്ഛൻ ഇങ്ങോട്ട് വിളിക്കുകയാണെങ്കിൽ നല്ല കാര്യം, ഇപ്പോൾ എൻ്റെ അച്ഛനൊക്കെ എല്ലാ ദിവസവും എന്നെ വിളിക്കുന്ന ടൈപ്പാണ്. പക്ഷേ ഇനി നിങ്ങളെ വിളിക്കുന്നില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് എല്ലാ ദിവസവും ഒന്ന് വിളിച്ച് നിങ്ങളുടെ ലൈഫിൽ എന്ത് കണ്ടത്, അതേപോലെ തന്നെ അവരുടെ ലൈഫിൽ എന്ത് നടന്നു എന്ന് ചോദിക്കാനും അതിനൊരു സമയം കണ്ടെത്തണമെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, അവർ എങ്ങനെ മനസ്സമാനത്തോടെ ഹാപ്പി ആയിരിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ചിലപ്പോൾ ജോലിയിലൊക്കെ ഇരിക്കുന്ന ടൈമിൽ അവർക്ക് എപ്പോഴും സംസാരിക്കാനൊരാളുണ്ടാവുമായിരുന്നു, പക്ഷേ ഇപ്പോൾ ആളില്ലാതിരിക്കുന്ന സമയത്ത് നമുക്കത് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്. പിന്നെ മിക്കപ്പോഴും എന്താണ് ഒരു കാര്യം വെച്ചാൽ, ഈ ഫാദേഴ്സിൻ്റെ ഒരു കാര്യം വെച്ചാൽ, ഇവർ ജോലിയിൽ ഇരിക്കേണ്ട ഇല്ല, ഇവർ പുറത്ത് പോവുകയും നല്ല ഭക്ഷണം കഴിക്കുകയും ജോലി സംബന്ധമായിട്ടുള്ള നല്ല ഭക്ഷണം കഴിക്കാനൊക്കെ ഉണ്ടാവും. നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന ടൈമിൽ, എസ്പെഷ്യലി ഇപ്പോൾ ഈ കൊറോണ ടൈമിൽ വീട്ടിലിരിക്കുകയാണെങ്കിലും കൂടുതൽ ഉണ്ടാവുന്നത്, അല്ല ഇനി ഒരു റിട്ടയർമെൻറ്റ് ടൈമിൽ വീട്ടിൽ സ്ഥിരമായിട്ട് ഇരിക്കുന്ന ടൈമിൽ വീട്ടിലത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ സാധാരണ പച്ചക്കറിയും സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ തന്നെ ഇരിക്കും. അപ്പോൾ ഇവരെ കൊണ്ട് ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് ഇവർക്ക് ഒരു ഡ്രീമുള്ള ഭക്ഷണങ്ങളൊക്കെ വാങ്ങി കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ആ ഫോണൊക്കെ മാറ്റിവെച്ച് ഒരു സാധാരണ വീട്ടിൽ കഴിക്കാത്ത ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക, അങ്ങനെയൊക്കെ ഒരു സമയം ചിലവാക്കിയിടുന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഇതൊരു എനിക്ക് തോന്നുന്നത് ഈ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു കെയർ എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടെന്നുള്ള അവർക്കൊരു ബോധ്യമാവുകയും ചെയ്യും, അവർക്കൊരു പ്രൗഡായിട്ട് കിട്ടുകയും ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം എസ്പെഷ്യലി ആമ്പിള്ളേരുടെ അച്ഛന്മാർക്കുള്ളൊരു കംപ്ലയിൻ്റാണ് ഇത്. ഞാൻ ഒരു അച്ഛൻ്റെ നിന്ന് കിട്ടിയ ഒരു കാര്യമാണ്. ആമ്പിള്ളേരെ ഈ വിളിച്ച് സുഖമാണെന്ന് ചോദിക്കില്ല, ഇതൊന്നും ഉണ്ടാവില്ല അച്ഛന്മാരുടെ അടുത്ത്. പെൺകുട്ടികളാണെങ്കിൽ വിളിച്ച് ചോദിക്കും അച്ഛന് സുഖമാണോ, ഇതെല്ലാം ഇത് ചോദിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ചോദിക്കുക അല്ലാന്നുണ്ടെങ്കിൽ വൺസ് ഇൻ സിക്സ് മന്ത്സ് അല്ലെങ്കിൽ വൺസ് ഇൻ ഈ ഫാദേഴ്സ് ഡേ ഒക്കെ വരുമ്പോൾ ഇവരെയും കൊണ്ട് ഇപ്പോൾ ഈ കൊറോണ ടൈമിൽ പറ്റത്തില്ല, പക്ഷേ എന്നാലും നോൺ കൊറോണ ടൈമിൽ വൺസ് ഇൻ എ വൈൽ ഇവരെയും കൊണ്ട് പുറത്ത് കൊണ്ടുപോവുകയും ഇവർക്കൊരു ഇവരുടെ പണ്ടത്തായ ഒരു ലൈഫിൽ ഉള്ള ഒരു ബിസി സ്കെഡ്യൂളിലേക്കും അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു ഭക്ഷണത്തിനും നല്ലൊരു അതേമാതിരി അവർക്ക് ഫുൾ അറ്റൻഷൻ കൊടുക്കുകയും അവർക്ക് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ചെയ്യണമെങ്കിൽ വളരെ നല്ലതായിരിക്കും. പിന്നെ ഡെഫിനറ്റ്ലി ഡ്രസ്സ് എടുത്ത് കൊടുക്കുക, ഡെഫിനറ്റ്ലി ഏതെങ്കിലും പെർഫ്യൂംസ് വാങ്ങിക്കൊടുക്കുക, ഇതെല്ലാനും ഇവർക്ക് നല്ലൊരു കേസായിരിക്കും. ഇതെല്ലാവരും ഫിനാൻഷ്യലി വെൽ ഓഫാണ്, ഇതെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അധികം വാങ്ങിക്കൊടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ മിക്കപ്പോഴും ഒരു ജോലിയൊക്കെ കഴിഞ്ഞ് അവരുടെ ബിസിയൊക്കെ കഴിയുമ്പോഴേക്കും ഇവർ നല്ലൊരു ഡ്രസ്സ് വാങ്ങണത് അല്ലെങ്കിൽ നല്ലൊരു പെർഫ്യൂം വാങ്ങണത് അല്ലെങ്കിൽ നല്ലൊരു പെർഫ്യൂം സ്ഥിരമായിട്ട് വെയർ ചെയ്യുന്നത് ഇതൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഇതെല്ലാവരും വെയർ ചെയ്യാനും ഇതെല്ലാവരും ഉപയോഗിക്കാനും ഒരു അവസരം കൊടുക്കുകയും അവരെ ഒരു പുറത്ത് കൊണ്ടുപോവുകയൊക്കെ ചെയ്യണമെങ്കിൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഇതാണ് ഒരു ഫാദർ എന്നുള്ള രീതിയിൽ നമുക്ക് ഫാദറിന് ഗിഫ്റ്റ് കൊടുക്കാവുന്ന ഒരു കാര്യം. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വേറെ വെച്ചാൽ ഇവർ പുരുഷന്മാരാണ്. ഇവർ എല്ലാ ഇമ്പോർട്ടൻസും കിട്ടി ജീവിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇവർക്ക് ആ ഒരു ഇമ്പോർട്ടൻസ്, ആ ഒരു കെയർ റിട്ടയർമെൻ്റ് ലൈഫിലും ഉണ്ട് അല്ലെങ്കിൽ ഉറപ്പിച്ച് കൊടുക്കുക എന്നുള്ളത് ഏതൊരു പുത്രൻ്റെയും പുത്രിയുടെയും കർത്തവ്യമാണ്. അതായിരിക്കും ഏറ്റവും നല്ല ഒരു ഗിഫ്റ്റ്. ഇതാണ് ഒരു എല്ലാവർക്കും ഒരു ഹാപ്പി ഫാദേഴ്സ് ഡേ ഉണ്ടാവട്ടെ. നിങ്ങൾ കാരണം ഫാദർ ഹാപ്പി ആയിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ അച്ഛന്മാർക്കും ഈവൻ ഇൻക്ലൂഡിങ് ഞാനടക്കമുള്ള യങ് ഫാദേഴ്സിനും ഇപ്പോൾ ഫാദേഴ്സ് ആയിട്ടുള്ള ഫാദേഴ്സിനും അതേമാതിരി ഏജ്ഡ് ആയിട്ടുള്ള ഫാദേഴ്സിനും നല്ലൊരു ഫാദേഴ്സ് ഡേ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഒരു ഫാദേഴ്സ് ഡേ മെസ്സേജ് ഇവിടെ നിർത്തേണ്. നമുക്ക് അടുത്ത നോർമൽ വീഡിയോസിൽ ഇനി നമുക്ക് സ്ഥിരമായിട്ട് ഇനിയും കാണാം. താങ്ക് യു സോ മച്ച്.